ഹേ ഗൈസ്, അപ്പോൾ കാര്യം ഇച്ചിരി നൈറ്റായി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ വില്ലേജ് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അക്വേറിയത്തിൻ്റെ പാർട്ട് 2 ആണ്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണാം. I am looking for the better days. Seem like they just stay away whenever I try. There's so many things that I keep in my mind. My friends keep me out and it hurts every time. With all the emotions I built up inside, oh why can't I? ഗ്ലാസ് കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാക്ക് ചെയ്ത് ബില്ല് പേ ചെയ്യാം. അപ്പോൾ നമ്മളിതാ ഈ ടൈപ്പ് കല്ലുകൾ കണ്ടല്ലോ, ഇതെന്ന് വെച്ചാൽ നമ്മുടെ വെട്ടുകല്ലൊക്കെ പൊടിഞ്ഞ് ആയി വരുന്നൊരു സൈസ് ബോളർ കല്ലാണ്. ഒരു റൗണ്ട് കല്ലാണ്. ബോളർന്ന് വെച്ചാൽ ഒരു ഷേപ്പ് റൗണ്ടായിട്ടാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ അക്വേറിയത്തിൻ്റെ ബോട്ടം ഏരിയയിൽ ഇടാനാണ്. കണ്ടല്ലോ, അപ്പോൾ മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ട് ഇതിൻ്റെ ഗ്യാപ്പിലോട്ട് ഇറങ്ങിക്കോളും. പിന്നെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് ചെളി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിനൊക്കെ നല്ല ഗ്രോത്ത് കിട്ടും. അപ്പം അതിനാണ് ഇടുന്നത്. ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് മെറ്റലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നമ്മൾ കഴുകിയിടും. ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പം ഈ മണലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ. ഇതിനും കൂടെ കല്ല് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. കുടഞ്ഞു അപ്പോൾ ഇതിലെ ചെളി മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടല്ലോ, നല്ല ഡ്രൈ ആണ്. ഇത് നനഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറേ അങ്ങ് മാറും. അപ്പോൾ നമുക്ക് അക്വേറിയത്തിൽ നിന്നും അക്വേറിയം പെറ്റ് ഷോപ്പുകളിൽ നിന്നും മറ്റും കിലോയ്ക്ക് മേടിക്കുന്ന കല്ല് നമുക്ക് വീട്ടിൽ തന്നെ ആക്കി എടുക്കും. ഇതൊക്കെയാണ് നമുക്ക് ഇനിയിപ്പം നോർമൽ കല്ലുകളുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ എന്താ ഞങ്ങൾ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇതൊരു ബലം കുറഞ്ഞ വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു കല്ലാണ്. ഇത് പൊതുവെ എന്ന് പറയുന്നുണ്ടോ, ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് കല്ലാവാൻ രൂപാന്തരപ്പെടുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ കല്ലുമല്ല, എന്നാൽ മണ്ണിൻ്റെ ഒരു കോമ്പൗണ്ടും അല്ല. ഇതുകൊണ്ടല്ലോ, ഇത് കല്ലാകുന്നതേ ഉള്ളൂ. അപ്പം അതിന് മുമ്പുള്ള ഒരു ഫോർമേഷനാണ് ഈ കാണുന്ന കല്ല്. ശരിക്കും ഇത് കല്ലല്ല കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി വെയ്റ്റ്ലെസ് ആണ്. പിന്നെ ഹാംലെസ് ആണ്. നമുക്ക് കയ്യിലെടുത്താൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം പൊടിഞ്ഞ് കിട്ടും. നമ്മളിതിനെ ചെറിയ ചെറിയ പാളികളൊക്കെ അടർത്തിയെടുത്ത് നമ്മുടെ അക്വേറിയത്തിനുള്ള ഒരു എന്താ പറയുക, നമ്മൾ ചില നിർമ്മിതികളുണ്ടാവുമല്ലോ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു കാടിൻ്റെ വശമാണ്, വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു വശമാണ്. അപ്പോൾ നമ്മളിവിടുന്ന് കല്ല് കളക്ട് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ചുറ്റിക എടുക്കുക, പുളി ചേർക്കുക, അടിച്ചടിച്ച് നമുക്ക് നല്ല പലകകളാക്കി എടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമുക്ക് കല്ലുകൾ എടുക്കാൻ പറ്റുക. കല്ല് വളരെ ഫ്രാജൈലാണ്, പക്ഷേ വെള്ളം വരുമ്പം നല്ല തിക്കായി വരും, നല്ല കട്ടിയായിട്ട് തന്നെ വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കല്ല് കളക്ട് ചെയ്യട്ടോ. Fingers stained with blood, been grasping all day, losing my touch with reality. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അക്വേറിയത്തിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്ന ഒരു സ്കൾപ്ചറാണ്. ഇതിപ്പോൾ ഞാൻ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുന്നില്ല, ഞാനത് കുളത്തിലേക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു കുളവും കൂടെ സെറ്റപ്പ് ചെയ്തെടുക്കുന്നുണ്ട്, അത് വരും വീഡിയോയിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്കൾപ്ചർ സാധാരണ നമ്മൾ കാശ് കൊടുത്ത് ഭയങ്കര ചിലവാകും. നമുക്ക് വീട്ടിൽ ചെറിയ രീതിയിൽ ചെറിയ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കുഞ്ഞി കപ്പൽ ഉണ്ടാക്കുന്നുണ്ട്, അത് അക്വേറിയത്തിൽ വെക്കാനാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ അക്വേറിയം ഇപ്പം ബേസ് എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തൽക്കാലത്തേക്ക് മീനെയൊക്കെ ഇട്ടിരുന്നു, നമ്മുടെ കോഴിക്കാർപ്പിനെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആർക്കാലും ഒരു പൂതി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, അക്വേറിയം ക്ലീൻ ചെയ്യാം. ക്യാമറയിൽ ഫുൾ ഒതുങ്ങില്ല, ഞാൻ ഇച്ചിരി വൈഡ് പോയാലേ നമ്മുടെ അക്വേറിയം ഫുള്ളായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ അക്വേറിയം അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് മൊത്തം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അക്വേറിയത്തിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുവാണ് തൽക്കാലത്തേക്ക്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന പരിപാടി, നമ്മൾ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ സ്കൂളിൽ നിന്ന് കോരിക്കൊണ്ട് വന്ന, നമ്മുടെ ഗ്രൗണ്ടിൽ നിന്ന് കോരിക്കൊണ്ട് വന്ന ബോളർ കല്ലുകളുണ്ട്, ബോളർ കല്ല്, അതെല്ലാം നമ്മൾ അടിയിൽ വെതറി കൊടുക്കാൻ വന്ന് നിറച്ച് കൊടുക്കാൻ പോകണം. അതിന് ശേഷമാണ് നമ്മൾ സ്കൾപ്ചറൊക്കെ വെക്കുന്നത്. സ്കൾപ്ചറൊക്കെ വെച്ച് അക്വാസ്കേപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യും. ഞാനിപ്പം പർപ്പിളും ബ്ലൂവുമാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ഒരു നിയോൺ ലൈറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വൈറ്റും
ബ്ലൂവും കൂടെ മിക്സ് ചെയ്ത് വേണം നമ്മുടെ അക്വേറിയത്തിൽ സെറ്റപ്പ് ചെയ്യാൻ, എന്നാലും നമ്മുടെ അക്വേറിയം കാണാൻ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അക്വാസ്കേപ്പിംഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതെ ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ തിണ്ണലൊക്കെ ഇടുന്ന മാറ്റാണ്. അപ്പോൾ അതെ ഇത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഡയമെൻഷൻ അനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ അക്വേറിയത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനാണ്. കണ്ടല്ലോ, നമ്മുടെ അക്വേറിയത്തിന് അടിയിൽ വെച്ച് കൊടുക്കുക. വേറൊന്നുമല്ല, നമ്മൾ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഗ്ലാസുമായിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉണ്ടാവാതിരിക്കാനും പിന്നെ ഒരു കുഷൻ ടൈപ്പ് ഫീലിംഗ് കിട്ടാനും വേണ്ടിയാണ്. അത് മാത്രമല്ല, നമ്മളിങ്ങനെ ഇടുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ചെറിയ പാച്ച് ഹോളുകളുണ്ട്, ഈ മണലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയ വഴി ക്രൂസ് ചെയ്ത് ഇറങ്ങിക്കോളും. അങ്ങനെ ഒരു ബെനിഫിറ്റും ഈ ഒരു മാറ്റ് നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ അക്വേറിയം കല്ല് വന്ന് അടിച്ചാലും കുറേയൊക്കെ ഇമ്പാക്റ്റ് ഇതുവഴി സ്പ്രെഡായി പൊക്കോളും. കുറേ ഇമ്പാക്റ്റ് ആ ഒരു പെനട്രേഷൻ കുറഞ്ഞ് കിട്ടും. കണ്ടല്ലോ, നമ്മുടെ അക്വേറിയത്തിനുള്ളിലുള്ള ഒരു പെനട്രേഷൻ കുറയ്ക്കാൻ വേണ്ടി ഇടുന്നത് കേട്ടോ. പൊതുവെ ആരും അങ്ങനെ ഇത് ഇടാറില്ല. ചിലർ തുണി വെക്കുന്നതും കുഴപ്പമില്ല, പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്. And walk with a smile. Oh, why can't I? Will someone look for me if I disappear? No matter how much that I scream, nobody hears. But I see the light from far away, it's down the line. ഞാൻ നമ്മുടെ സ്കൾപ്ചർ ഇനി ചെയ്യാൻ പോകുന്നത്, അവനെ ഒന്ന് എന്താ പറയുക, ഈ വൈറ്റ് സിമെൻറ്റ് കുറേ കെമിക്കൽ ഉണ്ടാവില്ല, കെമിക്കലൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഇവിടെ വാഴയിലയുടെ വെള്ളത്തിൽ ഇതിനെ മുക്കി വെക്കാൻ പോവാണ്. ഒരു ഫുൾ ഡേ വെച്ചാൽ മതിയാവും. ഞാനിപ്പോഴൊക്കെ ഉണ്ടെങ്കിൽ ഈ വാഴയിലയിലെ pH പിന്നെ അതിലെ കറയൊക്കെ അങ്ങ് കളഞ്ഞോളൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അക്വേറിയമൊക്കെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യരുത് പരിപാടിയാണ്. ഞാൻ ഇറക്കി വെക്കട്ടെ ആദ്യം. അമോണിയൻ്റെ അളവൊക്കെ ഒന്ന് കുറയാനും പിന്നെ pH ഒക്കെ ഒന്ന് പക്കയാവാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിത് ഓവർനൈറ്റ് വെക്കാം. എന്നിട്ട് ഇരിക്കുക, പുഴയിൽ നിന്ന് കളക്ട് ചെയ്ത മണലാണ്, നല്ല വളക്കൂറുള്ളതാണ്, ക്ലീൻ ചെയ്തെടുത്താണ്. ഒരു തൊണ്ട് ചെടി പോലും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടേക്കുന്നത് രാവിലെ കണ്ടല്ലോ, രാവിലെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ. നമ്മുടെ ഗ്രാവലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാനാണ്. എന്നിട്ട് അതിന് ശേഷം ഇതിനകത്തുള്ള വലിയ വലിപ്പം കൂടിയ കല്ലുകൾ ഇതിൽ നിന്ന് നമ്മൾ തരംതിരിച്ചെടുത്ത് മാറ്റുന്നതാണ്. Sitting lonely in my room again, trying to find the words to say, but nothing comes out. I am looking for the better days, seem like they just stay away whenever I try. There's so many things that I keep in my mind. ഇത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഉള്ളിലാണ് കാണുന്നത് കേട്ടോ. നൈറ്റിൽ ഞാനിത് അങ്ങനെ 24 hours കഴിഞ്ഞ് നമ്മുടെ സ്കൾപ്ചർ റെഡി ആയിട്ടുണ്ട്. സ്കൾപ്ചർ വേണമെങ്കിൽ നമുക്ക് പെയിൻ്റൊക്കെ അടിക്കാം, സെറ്റാക്കി എടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഡ്രിഫ്റ്റ് വുഡും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. വുഡൊക്കെ നമ്മൾ കിട്ടിയിട്ട് ഡ്രിഫ്റ്റ് വുഡൊക്കെ വെക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് ഇനിയും മാറ്റം ഉണ്ടാവും, റീപ്ലേസ്മെൻറ്റ് ഒക്കെ ഉണ്ടാവും. നമുക്ക് നല്ലൊരു ഡിസൈൻ കിട്ടുന്നതോടെ വരെ നമ്മൾ ചേഞ്ചസ് വരുത്തും കേട്ടോ. Friends keep me out and it hurts every time, with all the emotions I built up inside. Oh, why can't I? Will someone look for me if I disappear? No matter how much that I scream, nobody hears. But I see the light from far away, it's down the line. Maybe I should not give up without a fight, 'cause there will be a time. Oh, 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 oh. There will be a time. Oh, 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 oh. There will be a time. Sitting lonely in my. ഇപ്പം കുപ്പികളൊക്കെ പെറുക്കാൻ വേണ്ടി ഇറങ്ങിയ നമ്മുടെ ഷിപ്രക്ക് എൻ്റെ സ്കൾപ്ചർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വഴി കിടക്കുന്ന കുപ്പികളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി സഞ്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, വണ്ടി അധികം സ്റ്റാർട്ടിങ്ങിൽ ഇരിക്കാൻ പറ്റില്ല, കാരണം എണ്ണ കുറവാണ്. നമുക്ക് കുപ്പികൾ വേഗം കളക്ട് ചെയ്ത് വണ്ടിക്കകത്ത് വെച്ചേക്കാം. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള കുപ്പികളൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഉപകാരം ചെയ്യാൻ പറ്റുക. ഒരു കാര്യം ചെയ്യാതെ, അവിടേക്ക് ഒരു കുപ്പി കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഒരു ഗ്യാപ്പിൽ കുപ്പി കിടപ്പുണ്ട്. ഞാനിനി തൊട്ടപ്പുറമുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം കുപ്പിയൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് വീട്ടിൽ പോയിട്ട് നമ്മുടെ അടുത്ത സ്കൾപ്ചർ ചെയ്ത് ശരിയാക്കാം. കണ്ട കുപ്പികളൊക്കെ ആയിട്ടുണ്ട്. ഈ സഞ്ചി നിറച്ച് കുപ്പിയാണ് കേട്ടോ. കണ്ടല്ലോ, ഒരുപാട് കുപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി നേരെ വീട്ടിലോട്ട് ചെല്ലാം.
നോക്കുവാണെങ്കിൽ നമ്മളൊരു ഷിപ്പ്റക്കിൻ്റെ സ്കൾപ്ചർ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ കടലിനടിയിലൊക്കെ കപ്പലുകളുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി നമ്മളൊരു ചെറിയൊരു ഫ്രെയിം ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദിസ് തിങ് ഡസൻ മേക്ക് എനി സെൻസ്. ഈ ഒരു സാധനം ഒരു സെൻസ് ഉണ്ടാക്കുന്നില്ല. നമ്മളതിനെ സെൻസിബിളായൊരു രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കാൻ പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ എങ്ങനെയാണ് ചെയ്തത്, നമ്മളൊരു വേറൊരു സ്കൾപ്ചർ ചെയ്തിരുന്നല്ലോ, അതുപോലെ ഇതും മാറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ വർക്ക് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുവാണ്. നൈറ്റിലാണ് ഇൻട്രോയും ഔട്ടറും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. സമയമില്ലായിരുന്നു, കുറച്ച് പണിയിലായിരുന്നു. വേറൊരു കിടുക്കം വീഡിയോ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എത്ര ദർശനങ്ങൾ കമൻറ്റ് ചെയ്യണം. തൊട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് നല്ല വീഡിയോ ആയിട്ട് നല്ല കണ്ടന്റുമായിട്ട് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ വില്ലേജീനിയസ് സൈനിങ് ഔട്ട്. Will someone look for me if I disappear? No matter how much that I